ഹായ്, നമ്മൾ സ്വന്തമായി ഒരു വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നവരാണോ? അങ്ങനെയാണെങ്കിൽ അതിൻ്റെ എഗ്രിമെൻ്റ് എങ്ങനെ തയ്യാറാക്കണം, ആ എഗ്രിമെൻറ്റിൽ എന്തൊക്കെ ഉൾപ്പെടുത്തണം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോ. ദിസ് മീ അജി വ്ളോഗ്, മൈ യൂട്യൂബ് ചാനൽ. വീട് നിർമ്മാണവുമായി നമ്മൾ കരാർ എഴുതുമ്പോൾ ക്ലയൻറ്റിൻ്റെയും കോൺട്രാക്റ്റിൻ്റെയും ഫുൾ അഡ്രസ്സും അതുപോലെ തന്നെ നമ്മൾ വീട് വയ്ക്കാൻ ഉദ്ദേശിക്കുന്ന വസ്തുവിൻ്റെ സർവേ നമ്പരും വ്യക്തമായി എഗ്രിമെൻറ്റിൽ കാണിക്കണം. അതുപോലെ തന്നെ പഞ്ചായത്തിൽ നിന്നോ മുനിസിപ്പാലിറ്റിയിൽ നിന്നോ നമ്മുടെ വീടിൻ്റെ പ്ലാനിൻ്റെ കോപ്പിയും അതോടൊപ്പം തന്നെ 3D എലിമിനേഷനും ഉണ്ടെങ്കിൽ ഇതോടൊപ്പം അറ്റാച്ച് ചെയ്യാവുന്നതാണ്. ഇത്തരത്തിൽ 3D എലിമിനേഷൻ ചെയ്യുന്നത് കൊണ്ട് പിന്നീട് വീടിൻ്റെ എസ്റ്റീലുമായി ബന്ധപ്പെട്ട് ഭാവിയിൽ ഉണ്ടാകുന്ന സംസാരങ്ങൾക്കും സംശയങ്ങൾക്കും ഒരു പരിധിവരെ പരിഹാരമാണിത്. ഇനി കരാർ നൽകുമ്പോൾ നമ്മുടെ വർക്കിൻ്റെ ഒരു സ്റ്റേജ് എവിടം മുതൽ എവിടം വരെ നമ്മൾ വർക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്ന് നമ്മൾ വ്യക്തമായി രേഖപ്പെടുത്തണം. സ്ക്വയർ ഫീറ്റിന് ഇത്ര രൂപ നൽകി വീട് പണിയത് നൽകാം എന്ന് പറയുന്നേക്കാളും നല്ലത് ഈ പ്ലാൻ കൊടുത്ത് പ്ലാൻ നോക്കി മൊത്തത്തിൽ എത്ര രൂപയാകും അങ്ങനെ ചെയ്യിപ്പിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. ഇനി മറ്റൊന്നാണ് പ്രോജക്റ്റിൻ്റെ ടൈം ഡ്യൂറേഷൻ. നമ്മുടെ ഈ പ്രോജക്റ്റ് എത്ര കാലാവധി കൊണ്ട് പൂർത്തിയാക്കി തരും എന്നത്. പല ആളുകളും രണ്ട് രീതിയിലാണ് കോൺട്രാക്റ്റ് ചെയ്യുന്നത്, സ്ട്രക്ചർ വർക്കും ഫിനിഷിംഗ് വർക്കും. ഇത് രണ്ടും ഒരാളെ തന്നെ കൊടുക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. ഫിനിഷിംഗ് വർക്ക് അവരെ ചെയ്യുമ്പോൾ അവരുടെ ഭാഗത്തു നിന്നും എന്തെങ്കിലും പോരായ്മകൾ വന്നു കഴിഞ്ഞാൽ അവർ ആദ്യം ചെയ്ത അവരുടെ തലയിൽ കൊണ്ടുവയ്ക്കും. സാധാരണ അങ്ങനെയാണ് നടക്കുന്നത്. അത് ഒഴിവാക്കാൻ വേണ്ടി മൊത്തത്തിൽ ഒരാളെ തന്നെ ഏൽപ്പിക്കുന്നതാണ് നല്ലത്. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പേയ്മെൻറ്റ് പീരീഡ്. ഓരോ വർക്ക് അനുസരിച്ച് കോൺട്രാക്ടർ ക്ലയൻറ്റിൻ്റെ നിന്ന് പൈസ ചോദിക്കാറുണ്ട്. പലപ്പോഴും ഇങ്ങനെ ചോദിക്കുന്ന പൈസ ക്ലയൻറ്റിന് ആ സമയത്ത് കൊടുക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതിനേക്കാൾ നല്ല മാർഗം ഇന്ന സ്റ്റേജിൽ ഇത്ര രൂപ എന്ന് എഗ്രിമെൻറ്റിൽ എഴുതി ചേർക്കണം. അതായത് നമ്മളെ ഫൗണ്ടേഷൻ വരെ ഒരു പേയ്മെൻറ്റ്, ഗ്രൗണ്ട് ഫ്ലോർ കോൺക്രീറ്റ് ഒരു പേയ്മെൻറ്റ്, ഗ്രൗണ്ട് ഫ്ലോർ ലിൻഡിൽ മട്ടം കോൺക്രീറ്റിന് ഒരു പേയ്മെൻറ്റ്, പ്ലാസ്റ്ററിങ്ങിന് മറ്റൊരു എമൗണ്ട്. ബാങ്ക് ലോണൊക്കെ ഇത്തരത്തിലാണ് ലോണുകൾ നൽകുന്നത്. ഈ ബാങ്ക് ലോൺ എടുത്ത് വീട് പണിയുന്നവർക്കൊക്കെ ഈ ഒരു ടൈം വളരെ ഉപകാരപ്പെടും. കെട്ടിട നിർമ്മാണ എഗ്രിമെൻറ്റിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ജലം, വൈദ്യുതി. ഇത് രണ്ടും ക്ലയൻ്റാണ് നൽകേണ്ടത്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട കാര്യമാണ് വെള്ളം നനപ്പ്. ഈ കോൺട്രാക്റ്റ് നമ്മൾ കൊടുക്കുമ്പോൾ പല ആൾക്കാരും പല ക്ലയൻറ്റും അങ്ങോട്ട് തിരിഞ്ഞു നോക്കാറില്ല. കോൺട്രാക്റ്റ് മൊത്തത്തിൽ കൊടുത്തത് കൊണ്ട് അവർ ചെയ്തോളും എന്ന് വിചാരിച്ച് തിരിഞ്ഞു നോക്കത്തില്ല. പക്ഷേ അവർ ചെറുതായിട്ടേ നനയ്ക്കത്തുള്ളൂ. നമ്മളാണ് നല്ല വൃത്തിയെ 3 നേരവും നല്ല വൃത്തി നനയ്ക്കേണ്ടത് നമ്മുടെ കടമയാണ്. ഇത് നമ്മുടെ വീടാണ്. അത് മെയിനായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. വീട് നല്ലോണം നിർമ്മിച്ചെടുക്കണം എന്നൊരു ഉത്തരവാദിത്തം നമ്മൾ ക്ലയൻറ്റുകൾക്കുണ്ട്. അപ്പോൾ വീടിൻ്റെ നനവ് കംപ്ലീറ്റും ഉത്തരവാദിത്തം കംപ്ലീറ്റും ക്ലയൻറ്റ് ഏറ്റെടുക്കണം. പലപ്പോഴും തൊഴിലാളികൾക്ക് പ്രോപ്പറായിട്ട് വർക്കുള്ളത് കൊണ്ട് പല സ്ഥലങ്ങളിലും നനയ്ക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ക്ലയൻറ്റ് തന്നെ ആ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് അത് ഫുള്ള് നോക്കി നനയ്ക്കേണ്ടതാണ്. ഇനി പ്രധാനമായി നമ്മൾ ഏത് സ്റ്റേജ് മുതൽ ഏത് സ്റ്റേജ് വരെയാണ് കരാറ് നൽകുന്നത്, എന്തൊക്കെ കാര്യങ്ങൾ, ഏത് തരത്തിലുള്ള കാര്യങ്ങൾ, എന്തൊക്കെ മെറ്റീരിയൽ, ഏതെല്ലാം മെറ്റീരിയൽ ഉപയോഗിച്ചാണ് നമ്മുടെ വർക്ക് ചെയ്യുന്നത്, ഏത് രീതിയിൽ ചെയ്യണം എന്നുള്ളത് വ്യക്തമായി നമ്മുടെ എഗ്രിമെൻറ്റിൽ രേഖപ്പെടുത്തണം. ആദ്യം തന്നെ ഫൗണ്ടേഷനിൽ വരാം. നമ്മുടെ വീടിന് ഏത് തരത്തിലുള്ള ഫൗണ്ടേഷനാണ് വേണ്ടതെന്ന് നമ്മൾ തന്നെ തിരിച്ചറിയണം. അതിനുവേണ്ടി നമ്മളൊരു എൻജിനീയറെയോ അല്ലെങ്കിൽ വർക്കുകൾ ചെയ്യുന്ന ഒരു കോൺട്രാക്ടിനെയോ നമ്മുടെ കുടുംബത്തിൽ തന്നെ ബന്ധുക്കൾ തന്നെ വീട് വയ്ക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ ഒരു അഭിപ്രായം കൂടി ചോദിച്ച് നമ്മൾ മനസ്സിലാക്കണം. സാധാരണ നമ്മളുടെ 2 തരത്തിലാണ് ബേസ്മെൻറ്റ് ഉപയോഗിക്കുന്നത്. ഒന്ന് കരിങ്കല്ല് വെച്ച്, 2 കോൺക്രീറ്റ് വെച്ച്. അപ്പോൾ കരിങ്കല്ല് വെച്ചാണെങ്കിൽ നമ്മുടെ കയ്യിലെ ബഡ്ജറ്റ് അനുസരിച്ച് നമുക്ക് തന്നെ സെലക്ട് ചെയ്യാം. ബഡ്ജറ്റ് കുറച്ച് കൂടിയാലും കുഴപ്പമില്ല. വീടിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് നല്ല സ്ട്രോങ് ആയിരിക്കണം. കാരണം വീടിൻ്റെ ടൈലിനൊക്കെ എന്തെങ്കിലും പൊട്ടലോ എന്തെങ്കിലും വന്നാൽ നമുക്ക് മാറ്റാം. പെയിൻറ്റിങ്ങിലും പൊട്ടൽ എന്തെങ്കിലും ഡാമേജ് വന്നാൽ മാറ്റാം. പക്ഷേ വീടിൻ്റെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും പൊട്ടലോ വല്ലതും വന്നാൽ നമുക്ക് മാറ്റാൻ കഴിയില്ല. ആ വീട് മുഴുവനോടെ ഇടിച്ച് കളയണം.
അതുകൊണ്ട് അടിസ്ഥാനം നല്ല ബലമായിട്ട് തന്നെ ചെയ്യണം. അത് കഴിഞ്ഞ് കോളം പുട്ടിങ് ചെയ്യുമ്പോൾ നമ്മൾ എത്ര mm കമ്പിയാണ്, എത്ര ഹൈറ്റിലാണ് കോൺക്രീറ്റ് ഉപയോഗിക്കുന്നത്, അതെല്ലാം വ്യക്തമായി എഗ്രിമെൻറ്റിൽ എഴുതണം. ഇനി കരിങ്കല്ല് ഉപയോഗിച്ചിട്ടുള്ള ബേസ്മെൻ്റ് ആണെങ്കിൽ എത്ര അടി താഴ്ച, എത്ര അടി വീതി, എത്ര ഹൈറ്റ് എന്നുള്ളത് കറക്റ്റ് എഗ്രിമെൻറ്റിൽ രേഖപ്പെടുത്തണം. നമുക്ക് 2 രീതിയിൽ കരിങ്കല്ല് ബേസ്മെൻറ്റ് ചെയ്യാം. ഒന്നെങ്കിൽ മണ്ണിൻ്റെ അടിയിൽ ബേസ്മെൻറ്റ് കരിങ്കല്ല് വാരി നിരത്തിയിട്ട് അതിൻ്റെ മേളിൽ നല്ല ഭംഗിയായിട്ട് ചാന്ത് ഇട്ട് സിമൻ്റ് ഇട്ട് കെട്ടാം. ഇല്ല എന്നുണ്ടെങ്കിൽ കരിങ്കല്ല് അടുക്കി നല്ല പ്രഷറിൽ മണ്ണിട്ട് വെള്ളം വെച്ച് അടിച്ച് അതിൻ്റെ മേളിൽ കരിങ്കല്ല് കെട്ടിയെടുക്കാം. എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വ്യക്തമായിട്ട് എഗ്രിമെൻറ്റിൽ രേഖപ്പെടുത്തണം. ഇനി അതിൻ്റെ മുകളിൽ ഒരു പ്ലിന്ത് കൊടുക്കണം, ഒരു ബീം. അത് എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്നും എത്ര കോൺക്രീറ്റിന് എത്ര തിക്നെസ് ആണെന്നും എത്ര ഇഞ്ച് വീതിയാണെന്നും കമ്പി എത്ര അകലമാണെന്നും 8 കമ്പി ഏത് കമ്പിയാണെന്നും വ്യക്തമായിട്ട് നമ്മൾ എഗ്രിമെൻറ്റിൽ രേഖപ്പെടുത്തണം. അതുപോലെ തന്നെ ബേസ്മെൻറ്റിനകത്ത് ഫില്ല് ചെയ്യാനുള്ള മണ്ണ്, ഇത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് കിട്ടാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ക്ലയൻറ്റ് തന്നെ കൊണ്ടുവരേണ്ടി വരും. അതും വ്യക്തമായിട്ട് എഗ്രിമെൻറ്റിൽ രേഖപ്പെടുത്തേണ്ടതാണ്. ഇനി ഇതിൻ്റെ മുകളിൽ കെട്ടേണ്ട ചുമരിൽ കെട്ടുമ്പോൾ അത് ഏത് കല്ലാണ്, ഹോളോ ബ്രിക്സ് ആണോ, ചെങ്കല്ലാണോ, ഇഷ്ടിക ആണോ, അത് ഏതാണെന്ന് വ്യക്തമായി രേഖപ്പെടുത്തണം. അതുപോലെ തന്നെ ചുമര് കെട്ടുമ്പോൾ ഉപയോഗിക്കുന്ന സിമൻറ്റിൻ്റെ അളവ്, പാറപ്പൊടിയുടെ അളവ് എങ്ങനെയാണെന്ന് വ്യക്തമായി രേഖപ്പെടുത്തണം. അതുപോലെ ഇതിന് നമ്മൾ ഉപയോഗിക്കുന്ന വാതിലുകളുടെ അത് ഏത് തടിയാണ്, അതിൻ്റെ വാതിലിൻ്റെ അളവ് എത്ര, ജന്നൽ എത്ര പാളി, 3 ആണോ 2 ആണോ 1.50 ആണോ അതെ 1 മീറ്ററിൻ്റെ ആണോ, അതിൻ്റെ എല്ലാം കറക്റ്റ് കണക്ക് വ്യക്തമായി ഇതിൽ രേഖപ്പെടുത്തണം. അതുപോലെ തന്നെ മുകളിലോട്ട് വരുമ്പോൾ ലിൻഡൽ കോൺക്രീറ്റ്, അതായത് സെൻസൈഡ്, അതിൻ്റെ കോൺക്രീറ്റിൻ്റെ കമ്പി 8 mm കമ്പി എത്ര അകലമാണ്, അതേപോലെ തന്നെ കോൺക്രീറ്റിൻ്റെ തിക്നെസ് എത്ര, കോൺക്രീറ്റ് മിക്സിങ്ങിന് അളവ് എത്ര, സിമൻ്റ് എത്ര, മെറ്റൽ എത്ര എന്നതൊക്കെ വ്യക്തമായിട്ട് എഗ്രിമെൻറ്റിൽ രേഖപ്പെടുത്തണം. അതുപോലെ തന്നെ നമ്മുടെ ലിൻഡിലിൽ വരുന്ന ഇലക്ട്രിക് പൈപ്പ്, അത് ക്വാളിറ്റി കൂടിയ പൈപ്പാണ് ഉപയോഗിക്കേണ്ടതെങ്കിൽ ഏത് പൈപ്പാണ് എന്നുള്ളത് എഗ്രിമെൻറ്റിൽ വ്യക്തമായിട്ട് രേഖപ്പെടുത്തണം. അടുത്തത് പ്രധാനമായിട്ട് ഉള്ളതാണ് റൂഫ് കോൺക്രീറ്റ്. ഏറ്റവും പ്രധാനപ്പെട്ട കോൺക്രീറ്റാണ്. ആ കോൺക്രീറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ തറയിൽ നിന്നും എത്ര ഹൈറ്റ്, സാധാരണ 3 മീറ്ററാണ് ഹൈറ്റ് വരുന്നത്, ആ ഹൈറ്റ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. ചില ആൾക്കാർ 20 സെൻറ്റിമീറ്റർ കുറച്ച് ചെയ്യും. അങ്ങനെ ചെയ്യുമ്പോൾ ഉള്ള കുഴപ്പമെന്ന് വെച്ചാൽ നമ്മളെ റൂമിനകത്ത് എപ്പോഴും ഒരു ചൂടായിരിക്കും. അപ്പോൾ അത് ഒന്ന് ചെക്ക് ചെയ്യണം. പിന്നെ വരുന്നത് റൂഫ് കോൺക്രീറ്റ്. ആ കോൺക്രീറ്റ് കറക്റ്റ് സൈസ്, അതായത് എത്ര സെൻറ്റിമീറ്റർ പൊക്കത്തിനാണ് കോൺക്രീറ്റ്, കമ്പി കെട്ടുമ്പോൾ ഏതെല്ലാം കമ്പി വെച്ച് കെട്ടണം, എത്ര അകലത്തിൽ കെട്ടണം, സിമൻ്റ് ഏത്, മണ്ണ് സിമൻറ്റും തമ്മിൽ മിക്സിങ് എങ്ങനെയാണ്, എല്ലാം വ്യക്തമായി എഗ്രിമെൻറ്റിൽ രേഖപ്പെടുത്തണം. കോൺക്രീറ്റ് ചെയ്യുന്നത് സ്ക്വയർ ഇതാണോ, അത് എന്തെങ്കിലും മോഡൽ കോൺക്രീറ്റ് റൂഫാണോ ചെയ്യുന്നത് എന്നത് വ്യക്തമായി രേഖപ്പെടുത്തണം. അതുപോലെ തന്നെ ഇതിൽ വരുന്ന സ്റ്റീൽ 8 mm കമ്പി, ഓരോ കമ്പിയുടെ അളവ് എത്ര തിക്നെസ് വെച്ചാണ് നമ്മൾ കെട്ടേണ്ടത്, അത് വ്യക്തമായിട്ട് അതും എഴുതി ചേർക്കണം. അതുപോലെ തന്നെ വാട്ടർ പ്രൂഫ് ചെയ്യുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള എഗ്രിമെൻറ്റിൽ രേഖപ്പെടുത്തണം. പിന്നെ റെഡിമിക്സ് കോൺക്രീറ്റ് ആണോ, അത് മെഷീൻ വെച്ചുള്ള കോൺക്രീറ്റ് ആണോ, അതെല്ലാം രേഖപ്പെടുത്തണം. അതുപോലെ തന്നെ ഇലക്ട്രിക് പോയിന്റുകൾ എവിടെയൊക്കെയാണ് ഉള്ളതെന്ന് കറക്റ്റ് എഗ്രിമെൻറ്റിൽ രേഖപ്പെടുത്തണം. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന വയറുകൾ സിംഗിൾ ഫേസ് വയറിംഗ് ആണോ 3 ഫേസ് വയറിംഗ് ആണോ എന്നതും വ്യക്തമായി രേഖപ്പെടുത്തും. ഇനി അതുപോലെ തന്നെ പാരപ്പറ്റുമായി ബന്ധപ്പെട്ട് വരുന്ന അതിൻ്റെ ഹൈറ്റ്, കണ്ടംപററി മോഡൽ, എന്തെങ്കിലും മോഡലുണ്ടോ എന്ന് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എഗ്രിമെൻറ്റിൽ രേഖപ്പെടുത്തണം. പർഗോള, പാരപ്പറ്റൽ പർഗോള, എക്സ്ട്രാ ഡിസൈൻ വർക്കിംഗ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും രേഖപ്പെടുത്തണം. ഇത് തന്നെയാണ് സ്ട്രക്ചറുമായി സംബന്ധിച്ച് എഗ്രിമെൻറ്റിൽ രേഖപ്പെടുത്തേണ്ടത്. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായി കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. താങ്ക്സ് ഫോർ വാച്ചിങ്.